हरे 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 कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे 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 कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे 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 कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे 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 कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे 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 कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे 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 कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे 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 कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे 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 कृष्णा हरे राम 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 ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണ മാതാജി. ദേവായ ഹരേ നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. നിഗമകൽപതരോർഗളിതം ഫലം സുഖമുഖാമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭൂമി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. അഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ മാതാജി. മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മൾ ഇന്ന് അധ്യായം 6 സമ്മറി. അധ്യായം 6 നമ്മളെ കഴിഞ്ഞു. അതിന്റെ സമ്മറിയാണെന്ന് നോക്കേണ്ടത് അല്ലെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ അധ്യായം 6 നാരദനും വ്യാസദേവനും മധ്യയുള്ള സംഭാഷണം. 6-ാമത്തെ അധ്യായം വ്യാസദേവനും നാരദ മഹർഷിയും വ്യാസദേവനും തമ്മിലുള്ള സംഭാഷണമാണ് 6-ാമത്തെ അധ്യായത്തില്. 5-ാമത്തെ അധ്യായത്തില് നമ്മള് കണ്ടു അല്ലെ, വ്യാസദേവന് എന്തുണ്ടായിരുന്നു, നിരാശ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ നിരാശയുടെ കാരണം പറഞ്ഞു കൊടുത്ത് അങ്ങനെ നാരദ മഹർഷി പറഞ്ഞു കൊടുക്കാണ് അല്ലെ. അങ്ങനെയല്ല അവസാനിപ്പിക്കുന്നത്. 40-ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? അതെ, എന്താ പറഞ്ഞത്? വേദങ്ങളെ കുറിച്ചുള്ള അറിവിലൂടെ അഭ്യസിച്ച ഭഗവാന്റെ ലീലകളെ കുറിച്ച് വിശദമായിട്ട് വിശദീകരിക്കാൻ പറയാണ്. പണ്ഡിതന്മാരുടെ അഭിലാഷങ്ങളെ തൃപ്തിപ്പെടുത്തുന്നതിനും ഒപ്പം തന്നെ ഭൗതിക ക്ലേശങ്ങൾ അനുഭവിക്കുന്നതിനും സാധാരണക്കാരുടെ ദുരിതങ്ങൾ ലഘൂകരിക്കാനൊക്കെ സാധിക്കും. അതുകൊണ്ട് മോചനം നേടാൻ വേറൊരു മാർഗം ഇല്ല. എന്ത് ചെയ്യണം? അതൊക്കെ വിശദമായിട്ട് വിശദീകരിക്കാനായിട്ട് നാരദ മഹർഷി പറഞ്ഞു കൊടുക്കുന്നതായിട്ടാണ് നമ്മൾ ആ 40-ാമത്തെ ശ്ലോകത്തില് 5-ാമത്തെ അധ്യായം അവസാനിപ്പിക്കുന്നത്. ഇപ്പൊ നാരദ മഹർഷിയോട് ഈ അധ്യായത്തിൽ എന്താണ്, നാരദ മഹർഷിയും വ്യാസദേവനും തമ്മിലുള്ള സംഭാഷണമാണ് പറയുന്നത്. അപ്പൊ നാരദ മഹർഷി എങ്ങനെയാണ് സാക്ഷാത്കാരത്തിലെത്തിയത് എന്ന് വ്യാസമഹർഷി ചോദിക്കും. അതിനനുസരിച്ച് ആ ചോദ്യങ്ങൾക്ക് ഉത്തരം കൊടുക്കുകയാണ് ഈ അധ്യായത്തില് നാരദ മഹർഷി. നമുക്ക് അധ്യായത്തിന്റെ നോക്കാം. സമ്മറി ഫസ്റ്റ് സൂതഗോസ്വാമി പറയുന്നതാണ്. 1-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് സൂതഗോസ്വാമി പറയുന്നതാണ്. സൂതഗോസ്വാമി എന്താ പറയുന്നത്? ഇങ്ങനെ നാരദ മഹർഷിയുടെ ജനനത്തിന്റെയും പ്രവർത്തികളെയും കുറിച്ച് കേട്ടപ്പോൾ അതിനെ കുറിച്ച് കൂടുതലായിട്ട് അറിയാനായിട്ട്, നാരദ മഹർഷിയുടെ പരിപൂർണതയെ കുറിച്ച് അറിയാനായിട്ട്, എങ്ങനെയാണ് നാരദ മഹർഷി പരിപൂർണതയിലേക്ക് എത്തിയത്, ഭഗവാന്റെ അവതാരം, അതായത് ആരാണ്? സത്യവതിയുടെ പുത്രനായിട്ടുള്ള വ്യാസദേവൻ ആഗ്രഹം പ്രകടിപ്പിക്കുകയാണ് ഇവിടെ. അത് ആര് പറയാണ്? സൂതഗോസ്വാമി പറയാണ്.
നാരദ മഹർഷി എങ്ങനെയാണ് പൂർണ്ണത നേടിയതെന്ന് അറിയാനായിട്ട്, കൂടുതലായിട്ട് അറിയാനായിട്ട് ആരാഗ്രഹിക്കാണ് ഇവിടെ? വ്യാസമഹർഷി ആഗ്രഹിക്കാണ് എന്ന് ആര് പറയാണ് ഇവിടെ? സൂതഗോസ്വാമി പറയുന്നതാണ്. ഈ 2, 3, 4 ശ്ലോകത്തില് വ്യാസ മഹർഷിയുടെ ചോദ്യങ്ങൾ വ്യാസദേവൻ ചോദിക്കുന്നതാണ്. എന്താണ് 2ാമത്തെ ശ്ലോകത്തിൽ വ്യാസദേവൻ ചോദിക്കുന്നത്? എങ്ങനെയാണ് അങ്ങേക്ക് ശാസ്ത്രീയമായിട്ട് ഈ അതീന്ദ്രിയ ജ്ഞാനം പഠിപ്പിച്ച് തന്ന ആ മഹർഷിമാരുടെ വേർപാടിന് ശേഷം ഈ ജന്മം ആരംഭിക്കുന്നതിന് മുമ്പ് അങ്ങ് എന്താണ് ചെയ്തത് എന്നാണ് ചോദിക്കുന്നത് അല്ലെ? ഇതില് രണ്ടാമത്തെ ഫസ്റ്റ് ചോദിക്കുന്നത് വ്യാസദേവൻ ചോദിക്കുകയാണ്, അങ്ങേക്ക് ശാസ്ത്രീയമായിട്ട് ഈ അതീന്ദ്രിയ ജ്ഞാനം പഠിപ്പിച്ചു തന്ന ആ ഋഷിമാരുടെ വേർപാടിന് ശേഷം ഈ ജന്മം ആരംഭിക്കുന്നതിന് മുമ്പ്, കാരണം പഠിപ്പിച്ചു കൊടുക്കുമ്പോ ആരായിരുന്നു? കുട്ടിയായിരുന്നു. 5 വയസ്സുള്ള ഒരു ബാലനാണ് അല്ലെ? അപ്പൊ ആ കുട്ടിയായിരുന്ന സമയത്താണ് ഇതൊക്കെ പഠിപ്പിച്ചു കൊടുത്തത്. അപ്പൊ ആ പഠിപ്പിച്ചു കൊടുത്ത് ആ ഋഷിമാരുടെ വേർപാടിന് ശേഷം, അവര് പോയതിന് ശേഷം അങ്ങ് ഈ ഒരു ജന്മം കിട്ടുന്നതിന് മുമ്പ് അങ്ങ് എന്താണ് ചെയ്തത് എന്നാണ് ഇവിടെ ചോദിക്കുന്നത്. പിന്നെ അതിലൊരു വേറൊരു പോയിന്റ് പറയുന്നത്, ആചാര്യനിൽ നിന്നും അന്വേഷിച്ചറിയാനുള്ള ആഗ്രഹം പുരോഗമന പാതയിൽ അത്യന്താപേക്ഷിതമാണ്. ആ പ്രക്രിയ നമ്മൾ എന്ത് പറയും? സന്ദർഭ പൃച്ഛ എന്ന്, സന്ദർഭ പൃച്ഛ എന്നും കൂടി പറയുന്നുണ്ട്. ഒരു പോയിന്റ് കൂടി അതിൽ പറയുന്നുണ്ട്. പിന്നെ അടുത്ത ശ്ലോകത്തില് 3ാമത്തെ ശ്ലോകത്തിൽ വ്യാസദേവൻ വീണ്ടും ചോദിക്കുന്ന എന്താണ്? ദീക്ഷ സ്വീകരിച്ചതിന് ശേഷം അങ്ങ് എങ്ങനെയാണ് ജീവിതം കഴിച്ചു കൂട്ടിയത്? പഴയ ശരീരം കാലക്രമേണ ഉപേക്ഷിച്ച ശേഷം അങ്ങക്ക് എപ്രകാരമാണ് ഈ ശരീരം നേടാനായത്? കാരണം എന്തുകൊണ്ടാണ് ഈ ചോദ്യം വളരെ പ്രധാനപ്പെട്ടതായിട്ട് ചോദിക്കാൻ കാരണം, കഴിഞ്ഞ ജന്മത്തിൽ അങ്ങ് ആരായിരുന്നു? ദാസീപുത്രനായിരുന്നു. ആ ശരീരത്തിൽ നിന്ന് ഇത്തരത്തിലുള്ള ഒരു ആത്മീയ ശരീരത്തിലേക്ക് അങ്ങേക്ക് രൂപാന്തരം പ്രാപിച്ചത് എങ്ങനെ എന്നാണ് 3ാമത്തെ ശ്ലോകത്തില് വ്യാസമഹർഷി ചോദിക്കുന്നത്. വ്യാസമഹർഷിയുടെ ചോദ്യങ്ങളാണ് 2, 3, 4. 2ാമത്തില് ചോദിച്ചത് അങ്ങേക്ക് അജ്ഞാനം പറഞ്ഞു തന്ന ഋഷിമാരുടെ വേർപാടിന് ശേഷം അങ്ങ് എന്താണ് ചെയ്തത്? അവര് ഈ ജീവിതം ആരംഭിക്കുന്നതിന് മുമ്പ്, ഈ ഒരു ജന്മം കിട്ടുന്നതിന് മുമ്പ് അങ്ങ് എന്താണ് ചെയ്തതെന്ന് ചോദിച്ചു. 3ാമത്തേല് ചോദിച്ചു ദീക്ഷ സ്വീകരിച്ചതിന് ശേഷം അങ്ങ് എങ്ങനെയാണ് അങ്ങയുടെ ജീവിതം കഴിച്ചു കൂട്ടിയത്? ആ പഴയ ശരീരം ഉപേക്ഷിച്ച ശേഷം എപ്രകാരമാണ് അങ്ങേക്ക് ഈ ഒരു ശരീരം നേടാൻ സാധിച്ചത്? പ്രത്യേകിച്ചും എന്താണ്, അങ്ങ് പൂർവ്വജന്മത്തിൽ ആരായിരുന്നു? ഒരു ദാസീപുത്രനായിരുന്നു. അപ്പൊ ദാസീപുത്രനായിരുന്ന അങ്ങേക്ക് എങ്ങനെയാണ് ഇത്തരത്തിലൊരു രൂപാന്തരം പ്രാപിച്ചത് എന്ന് ആര് ചോദിക്കാണ്? വ്യാസ മഹർഷി ചോദിക്കുന്നതാണ് 3ാമത്തെ ശ്ലോകത്തില് പറയുന്നത്. 4ാമത്തെ ശ്ലോകത്തില് വീണ്ടും എന്താ ചോദിക്കുന്നത് എന്ന് വ്യാസ മഹർഷി ചോദിക്കുന്നതാണ്, കാലം യഥാസമയം എല്ലാം നശിപ്പിക്കും, നമ്മളെ ഓർമ്മകൾ മുഴുവൻ ഇല്ലാതാക്കുന്നതാണ്. പിന്നെ എങ്ങനെയാണ് ബ്രഹ്മാവിന്റെ ഒരു ദിവസത്തിന് മുമ്പ് സംഭവിച്ച കാര്യങ്ങള് അല്ലെങ്കിൽ വിഷയങ്ങള് ഇപ്പോഴും അങ്ങയുടെ ഓർമ്മയിൽ നിൽക്കുന്നത് എങ്ങനെയാണ്? കാരണം ശരീരം വെടിയുമ്പോ നമ്മൾ എന്താണ്, നമ്മുടെ ഓർമ്മ മുഴുവനും ഇല്ലാതാകാണ് അല്ലെ? നമ്മളൊരു എന്താ പറയാ, ഒരു ജന്മത്തിൽ നിന്ന്, ഒരു ശരീരത്തിൽ നിന്ന് വേറൊരു ശരീരത്തിലേക്ക് പോകുമ്പോൾ പൂർവ്വകാല ഓർമ്മകളൊക്കെ നമ്മളുടെ ഇല്ലാതാകാണ് ചെയ്യുന്നത്. അപ്പൊ വ്യാസമഹർഷി ചോദിക്കുന്നത്, അങ്ങേക്ക് എങ്ങനെയാണ് കാരണം ഈ ശരീരം കഴിഞ്ഞ് അടുത്ത ശരീരം സ്വീകരിച്ചിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അങ്ങേക്ക് എങ്ങനെയാണ് ഈ പൂർവ്വജന്മത്തിലെ കാര്യങ്ങളെല്ലാം അങ്ങേക്ക് ഓർമ്മിക്കാനായിട്ട് സാധിക്കുന്നത് എന്നാണ് 4ാമത്തെ ശ്ലോകത്തില് ആര് ചോദിക്കുന്നത്? വ്യാസമഹർഷി ചോദിക്കുന്നത്. അങ്ങനെ 2, 3, 4 ശ്ലോകങ്ങളില് നാരദ മഹർഷിയെ കുറിച്ച് അറിയാനായിട്ട്, കൂടുതൽ അറിയാൻ വേണ്ടിയിട്ടുള്ള ചോദ്യങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. ഇനി 5ാമത്തെ തൊട്ട് ആര് ഉത്തരം പറയാണ്? നാരദ മഹർഷി ഉത്തരം പറയുന്നതാണ് നമ്മൾ കാണുന്നത്. 5ാമത്തില് നാരദ മഹർഷി ഉത്തരം പറഞ്ഞു തുടങ്ങാണ്. എന്താണ് ആദ്യമായിട്ട് പറഞ്ഞത്? നാരദ മഹർഷി പറയാണ്, എനിക്ക് അറിവ് പകർന്നു നൽകിയ ഋഷിമാര് മറ്റു സ്ഥലങ്ങളിലേക്ക് പോയപ്പോ അതിനുശേഷം എന്റെ ജീവിതം ഞാൻ എങ്ങനെ കഴിച്ചു കൂട്ടേണ്ടി വന്നു എന്നുള്ളത് പറയാനായിട്ട് തുടങ്ങാണ് ഇവിടെ നാരദ മഹർഷി 5ാമത്തില്. ഇപ്രകാരമാണ് കഴിച്ചു കൂട്ടണെന്ന് പറയാണ്. അപ്പൊ 6ാമത്തില് നാരദ മഹർഷി തുടർന്ന് പറയാണ്. എന്താണ് പറയുന്നത്? ഞാൻ ആരായിരുന്നു? എന്റെ അമ്മയുടെ ഏകപുത്രനായിരുന്നു ഞാൻ. അമ്മ ആരായിരുന്നു? ഒരു പരിചാരിക കൂടിയായിരുന്നു അമ്മ. ആ അമ്മയുടെ ഏകപുത്രനായത് കൊണ്ട് തന്നെ അമ്മയുടെ സംരക്ഷണത്തിന് ഞാനല്ലാതെ വേറെ ആരും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അമ്മ എന്ത് ചെയ്തു? തന്നെ സ്നേഹത്താൽ ബന്ധനത്തിൽ ആക്കി എന്നാ പറയണത്. അപ്പൊ അമ്മയുടെ ഒരു പുത്രനായിരുന്നത് കൊണ്ട് ഈ അമ്മയ്ക്ക് ഞാനല്ലാതെ വേറെ ആരും ഉണ്ടായിരുന്നില്ല അമ്മയെ സംരക്ഷിക്കാനായിട്ട്. അപ്പൊ അമ്മ എന്ത് ചെയ്തു? തന്നെ സ്നേഹം കൊണ്ട് ബന്ധിച്ചു വെച്ചു. കാരണം ഓൾറെഡി ആ ഒരു ജ്ഞാനം നേടിക്കഴിഞ്ഞത് കൊണ്ട് നാരദ മഹർഷിക്ക് എന്താ ആഗ്രഹം ഉണ്ടായിരുന്നു? ഭഗവാനെ കുറിച്ച് കൂടുതൽ അറിയാൻ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ അമ്മയെ ഒറ്റയ്ക്കാക്കിയിട്ട് പോകാൻ സാധിക്കാത്തത് കൊണ്ട്
എന്തുകൊണ്ടാന്നുള്ളത് അടുത്തിൽ പറയുന്നുണ്ട്. അപ്പൊ പോകാൻ സാധിക്കാത്തത് കൊണ്ട് എന്താണ്, അമ്മയെ സംരക്ഷിക്കാൻ താനല്ലാതെ വേറെ ആരുമില്ല. അതുകൊണ്ട് അമ്മ എന്ത് ചെയ്തു തന്നെ, സാധാരണ എല്ലാ അമ്മമാരും ചെയ്യുന്ന പോലെ സ്നേഹം കൊണ്ട് തന്നെ ബന്ധിച്ചു വെച്ചു എന്നാണ് 6ാമത്തെ ശ്ലോകത്തില് നാരദ മഹർഷി പറയുന്നത്. ആദ്യമായിട്ട് പറയുന്നത് അങ്ങനെയാണ്. പിന്നെന്താ പറയണത്, എന്റെ എല്ലാ കാര്യങ്ങളും അടുത്ത ശ്ലോകത്തിൽ പറയാണ്, എന്റെ എല്ലാ കാര്യങ്ങളും കൃത്യമായി നോക്കണമെന്ന് അമ്മയ്ക്ക് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷെ എന്താണ്, അതിനുള്ള സ്വതന്ത്രയല്ലായിരുന്നു അമ്മ. കാരണം അമ്മയ്ക്ക് ഒന്നും ചെയ്യാൻ സാധിക്കില്ല. അമ്മ ആരായിരുന്നു, ഒരു ദാസിയായിരുന്നു അല്ലെ. അപ്പൊ ദാസിയായിരുന്നു കൊണ്ട് തന്നെ അമ്മയ്ക്ക് കുറെ പരിമിതികൾ ഉണ്ടായിരുന്നു. അമ്മയ്ക്കെല്ലാം ചെയ്യാനായിട്ട് സാധിച്ചില്ല. ഈ ലോകം എങ്ങനെയാണ്, അതേപോലെ തന്നെ പറഞ്ഞു, ഈ ലോകം എങ്ങനെയാണ്, പരമപുരുഷന്റെ നിയന്ത്രണത്തിലാണ്. ആരെല്ലാം സ്വതന്ത്രല്ല. പാവകളിക്കാരന്റെ കയ്യിലെ മരപ്പാവലയെ പോലെയാണ്. ഭഗവാനാണ് പൂർണ്ണ സ്വതന്ത്രൻ. ബാക്കി എല്ലാവരും ഈ ലോകത്തിൽ എങ്ങനെയാണ്, എല്ലാവരും ഭഗവാനാൽ നിയന്ത്രിക്കപ്പെടുന്നവരാണ്. അതായത് ഒരു പാവകളിക്കാരന്റെ കയ്യിലെ പാവകളെ പോലെയാണ് എന്ന് പറയാണ്. അപ്പൊ അമ്മയും എങ്ങനെയായിരുന്നു, അമ്മ ഒരു ദാസി ആയിരുന്നത് കൊണ്ട് തന്നെ അമ്മയ്ക്ക് സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നില്ല, ഒന്നും ചെയ്യാനായിട്ടുള്ള എന്തുണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞ അത്രയും ശേഷി ഉണ്ടായിരുന്നില്ല. സ്വാതന്ത്ര്യം ഇല്ലാത്തത് കൊണ്ട് എനിക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. പക്ഷെ ചെയ്യണമെന്ന് അമ്മയ്ക്ക് ഭയങ്കര, ആ കാര്യം കൃത്യമായിട്ട് നോക്കണം അമ്മയ്ക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു എന്ന് 7ാമത്തിൽ പറയണ. അങ്ങനെ അവരെവിടെയാണ് താമസിച്ചിരുന്നത് 8ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, 5 വയസ്സുള്ളപ്പോൾ ഒരു ബ്രാഹ്മണ പാഠശാലയിലാണ് താമസിച്ചിരുന്നത്. അമ്മയുടെ വാത്സല്യത്തെ ആശ്രയിച്ചാണ് ആര് ജീവിച്ചിരുന്നത്, നാരദ മഹർഷി ജീവിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ എന്താണ്, പുറത്തെ കാര്യങ്ങളൊന്നും, വ്യത്യസ്ത ദേശങ്ങളെ കുറിച്ചൊന്നും യാതൊരു പരിചയവും അറിവൊന്നും ആർക്കുണ്ടായിരുന്നില്ല, നാരദ മഹർഷിക്ക് ഉണ്ടായിരുന്നില്ല. അതായത് അമ്മയുടെ സ്നേഹത്തിൽ ബന്ധിക്കപ്പെട്ട് ജീവിക്കുന്നു എന്നല്ലാതെ വേറെ ഒരു അറിവും ആർക്കില്ല, നാരദ മഹർഷിക്കില്ല. അങ്ങനത്തെ ഒരു പ്രായമായിരുന്നു, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സാഹചര്യമായിരുന്നു ആരുടെ, നാരദ മഹർഷിയുടെ എന്നാണ് 8ാമത്തെ ശ്ലോകത്തില് നാരദ മഹർഷി പറയുന്നത്. 9ാമത്തെ ശ്ലോകത്തിൽ പറയാണ്, അങ്ങനെ ഒരു ദിവസം അമ്മ എന്ത് ചെയ്യാണ്, രാത്രി പശുവിനെ കറക്കാനായിട്ട് പുറത്തിറങ്ങിയപ്പോ എന്താ പറയാ, കാലത്തിന്റെ സ്വാധീനത്താൽ എന്താ പറയാ, പരമമായ കാലത്തിന്റെ സ്വാധീനത്തിൽ ഒരു സർപ്പം കാലിൽ കടിച്ച് അങ്ങനെ താൻ ഒറ്റയ്ക്കായി. അങ്ങനെ എന്ത് സംഭവിക്കുന്നു, 9ാമത്തെ ശ്ലോകത്തിൽ പറയാണ് നാരദ മഹർഷി, താൻ ഒറ്റയ്ക്കായി. എങ്ങനെയാണ്, അമ്മയുടെ കാലിൽ ഒരു പാമ്പ് കടിച്ചിട്ട് അമ്മ മരണപ്പെട്ടു. അങ്ങനെ താൻ ഒറ്റയ്ക്കായി എന്നുള്ളത് 9ാമത്തെ ശ്ലോകത്തില് മഹർഷി പറയാണ്. ഇപ്പൊ പിന്നത്തില് നാരദ മഹർഷി എന്താ പറയണത്, നാരദ മഹർഷി അല്ല, 5 വയസ്സുള്ള ഒരു ബാലനായിട്ടാണ് പറയുന്നത് അല്ലെ. അപ്പൊ ബാലൻ എന്താ പറയുന്നത്, തന്റെ ഭക്തന്മാർക്ക് എപ്പോഴും നല്ലത് മാത്രം വരുത്തണമെന്ന് ആഗ്രഹിക്കുന്ന ഭഗവാന്റെ ഒരു പ്രത്യേക കാരുണ്യമായിട്ട് അതിനെ കണക്കാക്കി ഞാൻ വടക്ക് ദിശയിലേക്ക് യാത്ര ആരംഭിച്ചു. 5 വയസ്സുള്ള ഒരു കുട്ടി ചിന്തിക്കുന്നതാണ്. എന്താ ചിന്തിച്ചത്, തനിക്ക് തന്റെ അമ്മയുടെ കാലിൽ ആ പാമ്പ് കടിച്ചിട്ട് അമ്മ മരിച്ചുപോയി, താൻ ഒറ്റയ്ക്കായി, ഈ ലോകത്തിൽ താൻ ഒറ്റയ്ക്കായപ്പോ ചിന്തിച്ചത് എന്താണ്, ഭക്തന്മാർക്ക് നല്ലത് വരുത്തണം എന്ന് മാത്രം ചിന്തിക്കുന്ന ഭഗവാന്റെ ഒരു പ്രത്യേക കാരുണ്യമായിട്ടാണ് അതിനെ കണക്കാക്കുന്നത്. അങ്ങനെ ഉത്തര ദിശയിലേക്ക്, വടക്ക് ദേശത്തേക്ക് യാത്ര ആരംഭിച്ചെന്ന്. ഇപ്പൊ നമ്മളൊക്കെ ആണെങ്കിൽ എന്താ ചിന്തിക്കുക, നമ്മൾ പറയും ആ കൊച്ചിന് ആകെ ഉണ്ടായിരുന്ന ഒരു അമ്മയാണ്, ആ അമ്മയും ഇല്ലാണ്ടായിരുന്നു പറയും അല്ലെ. പക്ഷെ ഭഗവാന്റെ കാരുണ്യമായിട്ടാണ് എടുക്കുന്നത്. കാരണം ഒരു ഭക്തൻ അങ്ങനെ ആയിരിക്കും, നമുക്ക് വരുന്ന പ്രയാസങ്ങള് നമ്മൾ അങ്ങനെയാണ് എടുക്കുക, ഭഗവാന്റെ കാരുണ്യമായിട്ട് കണക്കാക്കി. അങ്ങനെ 10ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് എന്താണ്, അപ്പൊ നാരദ മഹർഷി ആ സ്നേഹത്താൽ ഉണ്ടായിരുന്ന ബന്ധനം അതോടുകൂടി മാറി. അപ്പൊ നാരദ മഹർഷി എവിടേക്ക് യാത്ര ആരംഭിച്ചു, ഉത്തര ദിശയിലേക്ക്, വടക്ക് ഭാഗത്തേക്ക് യാത്ര ആരംഭിച്ചു എന്ന് 10ാമത്തെ ശ്ലോകത്തിൽ പറയാണ്. 11ാമത്തെ ശ്ലോകത്തില്, ഇനി 11ാമത്തെ ശ്ലോകത്തിൽ ആ പോകുന്ന വഴിയിൽ എന്തൊക്കെ കണ്ടു എന്നുള്ളതാണ് 11, 12 ശ്ലോകങ്ങളിലൊക്കെ 13 പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അതിനെ കുറിച്ചാണ്. എങ്ങനെയാണ് പറയുന്നത്, ആ പോകുന്ന വഴിയില്, പോകുന്ന യാത്രയില് നിരവധി അഭിവൃദ്ധി പ്രാപിച്ച മഹാനഗരങ്ങൾ കണ്ടു, പട്ടണങ്ങള്, ഗ്രാമങ്ങള്, മൃഗശാലകള്, പിന്നെന്താണ് ഖനികള്, കൃഷിയിടങ്ങള്, താഴ്വാരങ്ങള്, പൂന്തോട്ടങ്ങള് എന്നിവയിലൂടെ ഒക്കെ ആര് കടന്നുപോയി, നാരദ മഹർഷി കടന്നുപോയി. ചെറിയൊരു ബാലനായിരുന്നിട്ട് കൂടി പല സാഹചര്യങ്ങൾ ഉണ്ടായിട്ടും ഇപ്പൊ സാമ്പത്തിക പുരോഗതിക്കായി ഒരു നിമിഷം പോലും പാഴാക്കാതെ ആത്മീയ ലക്ഷ്യത്തിനായിട്ടാണ് അദ്ദേഹം യാത്ര തുടർന്നത്. ഇപ്പൊ നമ്മൾ പറഞ്ഞു അല്ലെ, പട്ടണങ്ങള്, ഗ്രാമങ്ങള്, ഖനികള്, കൃഷിയിടങ്ങള്, താഴ്വാരങ്ങള്, അങ്ങനെ നമുക്ക് സാമ്പത്തികമായിട്ട് പുരോഗതി ഉണ്ടാക്കേണ്ട പല പല സാഹചര്യങ്ങളും പല വഴിയിലൂടെയാണ് ആര് കടന്നു പോകുന്നത്, നാരദ മഹർഷി കടന്നു പോകുന്നത്. പക്ഷെ നാരദ മഹർഷിയുടെ ലക്ഷ്യം എന്ത് മാത്രമായിരുന്നു, ആത്മീയ ഉന്നതി. അത് മാത്രമായിരുന്നു അദ്ദേഹത്തിന്റെ ലക്ഷ്യം. ആ ലക്ഷ്യത്തിലേക്കായിരുന്നു അദ്ദേഹം യാത്ര തുടർന്നത്. അത് കഴിഞ്ഞ് അടുത്ത ശ്ലോകത്തിൽ, 12ാമത്തെ ശ്ലോകത്തിൽ വീണ്ടും പറയുന്നത് എന്താണ്, സ്വർണം, വെള്ളി, ചെമ്പ് തുടങ്ങിയ വിവിധ ധാതുക്കളുടെ സംഭരണികൾ നിറഞ്ഞ കുന്നുകളിലൂടെ, പർവ്വതങ്ങളിലൂടെ, പിന്നെന്താണ് സ്വർഗവാസികൾക്ക് മാത്രം അനുയോജ്യമായതും
പാടുന്ന പക്ഷികളും അമ്പരന്നു പോയ തേനീച്ചകളാലും അലങ്കരിച്ച മനോഹരമായ താമരപ്പൂക്കൾ നിറഞ്ഞ ജലാശയ സമ്പൂർണമായ ഭൂപ്രദേശങ്ങളിലൂടെയെല്ലാം ആര് കടന്നുപോയി? നാരദ മഹർഷി കടന്നുപോയി. അത്രയും ആകർഷിക്കുന്ന പലതരത്തിലുള്ള സ്ഥലങ്ങളിലൂടെയും പിന്നെ അതുപോലെ തന്നെ ധാതുക്കളുടെ സംഭരണികൾ നിറഞ്ഞ കുന്നുകളിലൂടെയും പർവ്വതങ്ങളിലൂടെയൊക്കെയാണ് ആര് കടന്നുപോയിക്കൊണ്ടിരുന്നത്? നാരദ മഹർഷി കടന്നുപോയിക്കൊണ്ടിരുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ 13ാമത്തെ ശ്ലോകത്തിൽ പറയുന്നതാണ്, 13ാമത്തെ ശ്ലോകത്തിൽ വീണ്ടും പറയുന്നത് മുളങ്കൂട്ടങ്ങള്, ഈറ്റകള്, ഓടപ്പുല്ല്, കുശപ്പുല്ല്, കാട്ടുചെടികള്, ഗുഹകള് എന്നിവയെല്ലാം നിറഞ്ഞ വനങ്ങളിലൂടെയും അദ്ദേഹം സഞ്ചരിച്ചു. ഒറ്റയ്ക്ക് വനങ്ങളിലൂടെ സഞ്ചരിച്ചു, പട്ടണങ്ങളിലൂടെ സഞ്ചരിച്ചു, ധാതു സംഭരണി കുന്നുകളിലൂടെ സഞ്ചരിച്ചു, അങ്ങനെയൊക്കെ പറഞ്ഞല്ലോ. ഇവിടെ എന്താണ്? വനങ്ങളിലൂടെ ഒറ്റയ്ക്ക് സഞ്ചരിച്ചു. പിന്നെന്താണ്? അവിടെ എന്തൊക്കെ ഉണ്ടായിരുന്നു പറഞ്ഞ? സർപ്പങ്ങളുടെ, മൂങ്ങങ്ങളുടെ, കുറുക്കന്മാരുടെ ഒക്കെ വിഹാര കേന്ദ്രങ്ങളായിരുന്നു ഇതൊക്കെ. അഗാധവും അന്ധകാരവും പൂർണ്ണമായിട്ടുള്ള ഭയാനകമായിട്ടുള്ള ഇത്തരം വനത്തിലൂടെ അദ്ദേഹം കടന്നുപോയി. അപ്പൊ പറഞ്ഞത് എങ്ങനെയൊക്കെയാണ് യാത്രയില് നഗരങ്ങളിലൂടെയും പട്ടണങ്ങളിലൂടെയും ഗ്രാമങ്ങളിലൂടെയൊക്കെ കടന്നുപോയി. പിന്നെ പറഞ്ഞു സ്വർണം, വെള്ളി, ചെമ്പ് തുടങ്ങിയ വിവിധ ധാതുക്കളുടെ കുന്നുകളിലൂടെയൊക്കെ, സംഭരണികളുള്ള കുന്നുകളിലൂടെ കടന്നുപോയി. പിന്നെ അതിനുശേഷം വനത്തിലൂടെ കടന്നുപോയി. അങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരുന്നപ്പോൾ എന്ത് തോന്നി അദ്ദേഹത്തിന്? ക്ഷീണം തോന്നിയില്ല. ശാരീരികമായിട്ടും മാനസികമായിട്ടും തളർച്ചയും ഒപ്പം വിശപ്പും ദാഹമൊക്കെ കൂടുതൽ അനുഭവപ്പെട്ടു എന്ന് 14ാമത്തെ ശ്ലോകത്തിൽ പറയാണ്. അതുകൊണ്ട് അദ്ദേഹം എന്ത് ചെയ്തു? ഒരു നദീ സരസില് സ്നാനം ചെയ്ത് ജലപാനം ചെയ്യുകയും ക്ഷീണത്തിൽ ആശ്വാസം ലഭിക്കുകയും ചെയ്തു. അപ്പൊ അങ്ങനെ വനത്തിലൂടെയാണ് പോകുന്നത്. അപ്പൊ അവിടെ എന്തുണ്ടാവും? നദികളൊക്കെ ഉണ്ട്. അപ്പൊ നദിയില് കുളിച്ച് ആ ക്ഷീണം മാറ്റി, വെള്ളം കുടിച്ച് ദാഹമൊക്കെ മാറ്റിയിട്ട് വീണ്ടും അദ്ദേഹത്തിന് സംഭവിച്ചപ്പോ ആശ്വാസം ലഭിച്ചു. ആ ക്ഷീണവും തളർച്ചയൊക്കെ അദ്ദേഹത്തിന്റെ മാറി. അങ്ങനെ അതിനുശേഷം എന്ത് ചെയ്തു? വനത്തിലാണ്, ആ കാട്ടിലെ ഒരു ആൾതാമസമില്ലാത്ത ഒരു ആൽമരത്തിന്റെ, ആ കാട്ടിലെന്ന് വെച്ചാൽ എന്താണ്? ആൾതാമസം ഒന്നും ഉണ്ടാവില്ല. അങ്ങനത്തെ കാട്ടില് ഒരു ആൽമരത്തിന്റെ തണലില് ഇരുന്നിട്ട് ആ മുക്താത്മാക്കളിൽ നിന്നും പഠിച്ചതുപോലെ തന്റെ ബുദ്ധി ഉപയോഗിച്ച് ഉള്ളിൽ സ്ഥിതി ചെയ്യുന്ന പരമാത്മാവിനെ ധ്യാനിക്കാനായിട്ട് തുടങ്ങി. അപ്പൊ ഓൾറെഡി ആ ജ്ഞാനം എവിടെ നിന്ന് കിട്ടിയിട്ടുണ്ട്? ആ അതീന്ദ്രിയവാദികളിൽ നിന്ന്, ആ മഹാത്മാക്കളിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അവരിൽ നിന്ന് കിട്ടിയ ഒരു ജ്ഞാനം തന്റെ ബുദ്ധി ഉപയോഗിച്ച് എന്ത് ചെയ്യാണ്? ഉള്ളിൽ സ്ഥിതി ചെയ്യുന്ന ആ പരമാത്മാവിനെ ധ്യാനിക്കാനായിട്ട് ശ്രമം തുടങ്ങിയാല് നാരദ മഹർഷി ഒരു ഒഴിഞ്ഞ ആൾതാമസമില്ലാത്ത ഒരു കാട്ടില് ആൽമരത്തിന്റെ ചോട്ടിൽ തണലിൽ ഇരുന്നിട്ട് ആ മുക്താത്മാക്കളിൽ നിന്ന് കിട്ടിയ ഒരു ജ്ഞാനം ശേഖരിച്ച് ആ ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് എന്ത് ചെയ്യാണ്? ഭഗവാനെ ധ്യാനിക്കാനായിട്ട്, ഉള്ളിലിരിക്കുന്ന ആ പരമാത്മാ രൂപത്തിലിരിക്കുന്ന ഭഗവാനെ ധ്യാനിക്കാനായിട്ട് തുടങ്ങി നാരദ മഹർഷിന്ന് 15ാമത്തെ ശ്ലോകത്തില് നമുക്ക് പറഞ്ഞുതരാണ്. അങ്ങനെ 16ാമത്തെ ശ്ലോകത്തിൽ എന്താണ് പറഞ്ഞത്? 16ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് അതീന്ദ്രിയമായ പ്രേമത്താൽ മാറിയ തന്റെ മനസ്സുകൊണ്ട് ആ പരമദിവ്യോത്തമ പുരുഷന്റെ പാതാരവിന്ദങ്ങളെ ധ്യാനിക്കാൻ ആരംഭിച്ച ഉടൻ തന്നെ കണ്ണുകളിൽ നിന്നും എന്ത് ഒഴുകാൻ തുടങ്ങി? കണ്ണുനീര് ഒഴുകാൻ തുടങ്ങി. പെട്ടെന്ന് തന്നെ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്റെ ഹൃദയ കമലത്തിൽ പ്രത്യക്ഷനായി എന്നാണ് പറയുന്നത്. അപ്പൊ ഭഗവാനെ ധ്യാനിക്കാൻ തുടങ്ങിയപ്പോ പെട്ടെന്ന് തന്നെ എന്ത് സംഭവിച്ചു? കണ്ണിൽ നിന്ന് കണ്ണുനീര് ധാരധാരയായിട്ട് ഒഴുകാൻ തുടങ്ങി. മാത്രമല്ല ഭഗവാൻ അദ്ദേഹത്തിന്റെ ഹൃദയത്തില് പ്രത്യക്ഷനാവുകയും ചെയ്തു എന്നാ പറയുന്നത്. ആ ധ്യാനത്തിലൂടെ ഭഗവാൻ പ്രത്യക്ഷനാവുകയും ചെയ്തു. അപ്പൊ പിന്നെ നാരദ മഹർഷി എന്താ പറഞ്ഞ? 17ാമത്തെ ശ്ലോകത്തിൽ നാരദ മഹർഷി വീണ്ടും പറയാണ് ആ സന്തോഷം. കാരണം ഭഗവാൻ എന്ത് ചെയ്യാണ്? നാരദ മഹർഷിയുടെ പ്രത്യക്ഷനാവാണ് ചെയ്യുന്നത്. കാരണം ആ സന്യാസിമാര് പറഞ്ഞു കൊടുത്ത, മഹാത്മാക്കള് പറഞ്ഞു കൊടുത്ത, പഠിപ്പിച്ചതുപോലെ ആ ബുദ്ധി ഉപയോഗിച്ച് ഭഗവാനെ ധ്യാനിക്കാനായിട്ട് തുടങ്ങി. ആ ധ്യാനിച്ചപ്പോ കണ്ണുനീര് വന്നു എന്ന് പറയണം. അത്രയും ആ ഒരു എന്താ പറയാ, ഭക്തിയോട് കൂടിയാണ് ഭഗവാനെ ധ്യാനിക്കുന്നത്. അപ്പൊ ഭഗവാൻ ഹൃദയത്തിൽ പ്രത്യക്ഷനായപ്പോ എന്താണ് സംഭവിക്കുന്നത്? ഭയങ്കര സന്തോഷം. ആ സന്തോഷം കൊണ്ട് ശരീരഭാഗങ്ങൾ ഓരോന്നും പ്രത്യേകം ഉത്തേജിതനായി. മാത്രമല്ല ആനന്ദസാഗരത്തിൽ ലയിച്ച് എനിക്ക് എന്നെ കാണാൻ സാധിച്ചില്ല, ഭഗവാനെയും കാണാൻ കഴിഞ്ഞില്ല. കാരണം ആ സന്തോഷം കൊണ്ട്, ആ സന്തോഷത്തിന്റെ ഒരു മൂർധന്യ ഭാവം എന്ന് പറയാം നമുക്ക്. ആ സന്തോഷം കൊണ്ട് എന്താണ്? ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങളും ഓരോന്നും പ്രത്യേകം എന്ത് സംഭവിക്കാണ്? ഉത്തേജിതം. നമുക്ക് രോമൊക്കെ എഴുന്നേൽക്കുന്നു പറഞ്ഞ പോലെ ഉത്തേജിതരായി. അപ്പൊ അങ്ങനെ ആ ആനന്ദസാഗരത്തിൽ ലയിച്ചത് കൊണ്ട് തന്നെ എനിക്ക് എന്നെ തന്നെയോ ഭഗവാനെയോ കാണാനായിട്ട് കഴിഞ്ഞില്ല എന്നാണ് ഇതിൽ പറയുന്നത്. 17ാമത്തെ ശ്ലോകത്തില് പറയുന്നത്. പിന്നെ 18ൽ എന്താ പറയുന്നത്? 18ാമത്തില് ഭഗവാന്റെ ആതീന്ദ്രിയ രൂപം മനസ്സിന്റെ ആഗ്രഹത്തെ തൃപ്തിപ്പെടുത്തുകയും എല്ലാ മാനസിക പൊരുത്തക്കേടുകളും ഉടനടി ഇല്ലാതാക്കുകയും ചെയ്യുന്നു. ആ ഭഗവാന്റെ ആ രൂപം
എങ്ങനെയാണ് പറഞ്ഞത്? മനസ്സിന്റെ ആഗ്രഹത്തെ തൃപ്തിപ്പെടുത്തുക, പിന്നെ അതുപോലെ തന്നെ മാനസിക പൊരുത്തക്കേടുകൾ അതിനൊക്കെ ഉടനടി തന്നെ ഇല്ലാതാക്കുകയും ചെയ്യുന്നതാണ് ഭഗവാന്റെ ആ രൂപം. ആ രൂപം ദർശിക്കാൻ കഴിയാതെ ആയപ്പോൾ ഇഷ്ടമുള്ളത് നഷ്ടപ്പെട്ടതുപോലെ ഞാൻ പെട്ടെന്ന് തന്നെ എഴുന്നേറ്റു. അപ്പൊ ഭഗവാന്റെ ആ രൂപം ജസ്റ്റ് കണ്ടു നാരദ മഹർഷി അല്ലെ, പക്ഷെ ശരിക്കും അങ്ങോട്ട് കാണാൻ സാധിച്ചില്ല. കാരണം പറഞ്ഞു അല്ലെ, സന്തോഷം കൊണ്ട് എന്താണ് സംഭവിച്ചത്? തന്നെയും കാണാൻ സാധിച്ചില്ല, ഭഗവാനെയും കാണാൻ സാധിച്ചില്ല എന്ന് പറയാം. പക്ഷെ ഭഗവാനെ ജസ്റ്റ് കണ്ടു. അപ്പൊ എങ്ങനെയാ പറഞ്ഞ രൂപം? ഭഗവാന്റെ ആ രൂപം മനസ്സിന്റെ ആഗ്രഹത്തെ തൃപ്തിപ്പെടുത്തുന്നതും എല്ലാ മാനസിക പൊരുത്തക്കേടുകളും ഇല്ലാതാക്കുകയും ചെയ്യുന്നതായിരുന്നു. പിന്നെ ആ രൂപം കാണാൻ സാധിക്കാതെ വന്നപ്പോൾ എന്ത് സംഭവിച്ചു? അദ്ദേഹത്തിന് ഇഷ്ടമുള്ളത്, ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യം നഷ്ടപ്പെട്ടതുപോലെ പെട്ടെന്ന് തന്നെ അദ്ദേഹം എഴുന്നേറ്റു. പിന്നെന്താണ്? ഭഗവാനെ വീണ്ടും കാണാനായിട്ട് ആഗ്രഹിക്കുകയാണ്. 19ാമത്തെ ശ്ലോകത്തിൽ പറയാണ്, വീണ്ടും ആ അതീന്ദ്രിയ രൂപം കാണാനായിട്ട് വീണ്ടും ആഗ്രഹിച്ചു. നാരദ മഹർഷി വീണ്ടും ആഗ്രഹിച്ചു. അപ്പൊ അതുകൊണ്ട് ആദ്യം ചെയ്ത പോലെ തന്നെ വീണ്ടും എന്ത് ചെയ്യാൻ തുടങ്ങി? ധ്യാനിക്കാനായിട്ട്. ഹൃദയത്തിൽ ഏകാഗ്രത കേന്ദ്രീകരിക്കാൻ ശ്രമിച്ചിട്ടും അതിനെനിക്ക് കഴിഞ്ഞില്ല. അതുകൊണ്ട് എനിക്ക് വളരെയധികം ദുഃഖിതനും അസംതൃപ്തനുമായി. അപ്പൊ വീണ്ടും ആദ്യത്തെ പോലെ തന്നെ ധ്യാനിക്കാനായിട്ട് തുടങ്ങി. ആ ബുദ്ധി ഉപയോഗിച്ച് ധ്യാനിക്കാൻ തുടങ്ങി. പക്ഷെ എന്ത് സംഭവിച്ചു? ആ ധ്യാനിച്ചപ്പോ വീണ്ടും ഭഗവാനെ കാണാനായിട്ട് അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് വളരെയധികം ദുഃഖം തോന്നി, സംതൃപ്തി ഇല്ലാതെ വന്നു. അങ്ങനെ ആ 20ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് എന്താണ്? നാരദ മഹർഷി തന്നെ പറയാണ്. ആരോട് പറഞ്ഞു കൊടുക്കുന്നതൊക്കെ വ്യാസദേവനോട് പറഞ്ഞു കൊടുക്കാണ് അല്ലെ. ആ സ്ഥലത്ത് എങ്ങനെയുള്ള സ്ഥലത്താണ് ഇത് പ്രാർത്ഥിക്കുന്നത്? ആരും ഇല്ലാത്ത, ആൾതാമസമില്ലാത്ത ഒരു ആൽമരത്തിന്റെ തണലിലാണ് അല്ലെ. അങ്ങനെ ആ വിജനമായ സ്ഥലത്തുള്ള തന്റെ പരിശ്രമങ്ങൾ കണ്ടപ്പോ പരമദിവ്യോത്തമ പുരുഷൻ തന്റെ ദുഃഖം ശമിപ്പിക്കാനായിട്ട് ഗാംഭീര്യത്തോടെ ഹൃദ്യമായിട്ടുള്ള വാക്കുകൾ കൊണ്ട് സംസാരിക്കുകയാണ്. അപ്പോ തന്റെ ഈ പരിശ്രമമൊക്കെ കണ്ടപ്പോ ഭഗവാൻ എന്ത് ചെയ്യാണ്? കാരണം രണ്ടാമത് വിജനമായ സ്ഥലത്ത് വീണ്ടും ഭഗവാനെ ദർശിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്താണ്. അപ്പൊ ആ ശ്രമം നടത്തുന്നത് കണ്ടപ്പോ ഭഗവാൻ എന്ത് ചെയ്യാണ്? ഭഗവാൻ സംസാരിക്കുകയാണ്. ഇവിടെ ഹൃദ്യമായ വാക്കുകളാൽ ഭഗവാനോട് സംസാരിച്ചു എന്നാണ് പറയുന്നത്. എങ്ങനെയുള്ള ഭഗവാൻ എന്ന് പറയുന്നുണ്ട്? എല്ലാ ലൗകിക വർണ്ണനകൾക്കും അതീതനായ പരമദിവ്യോത്തമ പുരുഷൻ എന്നാണ് പറയുന്നത്. ആ ഭഗവാൻ എന്ത് ചെയ്യാണ്? സംസാരിക്കുകയാണ്. ഭഗവാന്റെ നാരദ മഹർഷിയുടെ അടുത്ത് സംസാരിച്ചു എന്നാണ് 20ാമത്തെ ശ്ലോകത്തില് പറയുന്നത്. ഇനി 21ാമത്തെ ശ്ലോകത്തില് ഭഗവാൻ പറയാണ്. 21ാമത്തെ ശ്ലോകത്തില് നാരദ മഹർഷിയോട് ഭഗവാൻ പറയുന്നതാണ്. ഭഗവാന്റെ ആ ഒരു ശബ്ദം മാത്രമേ കേൾക്കുന്നുള്ളൂ അല്ലെ. എന്താണ് പറയണത്? നാരദ, ഈ ജന്മത്തിൽ ഇനി താങ്കൾക്ക് എന്നെ ദർശിക്കാൻ സാധിക്കില്ല. ഞാൻ അതിൽ ഖേദിക്കുന്നു. സേവനത്തിൽ അപൂർണരും എല്ലാ ഭൗതിക മാലിന്യങ്ങളിൽ നിന്നും പൂർണ്ണമായും സ്വതന്ത്രരാകാത്തവർക്കും എന്നെ കാണാൻ പ്രയാസമാണ്. അപ്പൊ നാരദ മഹർഷിയോട് എന്താ പറയുന്നത്? ഈ ജന്മത്തിൽ താങ്കൾക്ക് ഇനി എന്നെ കാണാനായിട്ട് സാധിക്കില്ല. എനിക്കതിൽ ദുഃഖമുണ്ട്. താൻ കുറെ പരിശ്രമിച്ചല്ലോ നാരദ മഹർഷി വീണ്ടും. അപ്പൊ എനിക്കതിൽ ദുഃഖമുണ്ട്. പക്ഷെ നിനക്ക് ഈ ജന്മത്തിൽ നിനക്ക് ഇനി എന്നെ കാണാൻ സാധിക്കില്ല. ശരിക്കും എങ്ങനെയുള്ളവർക്ക് കാണാൻ സാധിക്കുള്ളൂ എന്നും കൂടി ഭഗവാനോട് പറയാണ്. എങ്ങനെയുള്ളവർക്ക് സാധിക്കുള്ളൂ? സേവനത്തില് പൂർണ്ണരായവർക്ക്, സേവനത്തില് പൂർണ്ണത നേടിയവർക്കും പിന്നെ എല്ലാ ഭൗതിക മാലിന്യങ്ങളിൽ നിന്നും മുക്തരായവർക്കും മാത്രമേ എന്നെ കാണാൻ സാധിക്കുള്ളൂ. അല്ലാതെ സേവനത്തിൽ അപൂർണരായവർക്കോ ഭൗതിക മാലിന്യങ്ങൾ നിറഞ്ഞവർക്കോ ഭഗവാനെ കാണാൻ സാധിക്കില്ല എന്നുള്ളത് ഭഗവാനോട് പറയാണ്. നമ്മള് ഭക്തിരസാമൃത സിന്ധുവിൽ ഒരു ശ്ലോകം പറയാറുണ്ട് അല്ലെ. അഥ ശ്രീകൃഷ്ണ നാമാതി ന ഭാവേദ്ഗ്രാഹ്യം ഇന്ദ്രിഹി സേവോന്മുഖോഹി ജിഹ്വാതോ സ്വയമേവ സ്ഫുരത്യത. അതായത് നമ്മൾ പറഞ്ഞു ഭക്തിയുടെ സേവനം ചെയ്ത് നമ്മുടെ നമ്മൾ ഇന്ദ്രിയങ്ങൾ അപൂർണമാണ്. അപ്പൊ ആ മാലിന്യങ്ങൾ മാറ്റി പരിശുദ്ധമായ മാത്രമേ ഭഗവാനെ കാണാനായിട്ട് സാധിക്കുള്ളൂ. ഭഗവാൻ സ്വയം വെളിപ്പെടുത്തുന്ന പറയുന്നത്. അപ്പൊ നമ്മുടെ ഇന്ദ്രിയങ്ങൾ എന്ത് വേണം? പരിപൂർണത നേടിയതായിരിക്കണം, മാലിന്യങ്ങൾ ഇല്ലാത്തതായിരിക്കണം. അപ്പൊ ഭഗവാൻ ഇവിടെ അത് തന്നെയാ പറഞ്ഞത്. പരിപൂർണത നേടിയവർക്കും സേവനം ചെയ്ത് പരിപൂർണത നേടുന്നവർക്കും മാലിന്യങ്ങളിൽ നിന്ന് മുക്തരായവർക്കും മാത്രമേ എന്നെ കാണാനായിട്ട് സാധിക്കുള്ളൂ, അല്ലാത്തവർക്ക് കാണാൻ സാധിക്കില്ല എന്ന് 21ാമത്തെ ശ്ലോകത്തില് ഭഗവാൻ പറഞ്ഞു. വീണ്ടും ഭഗവാൻ എന്താ പറയുന്നത്? വീണ്ടും 22ാമത്തെ ശ്ലോകത്തില് ഭഗവാൻ പറയാണ്, അങ്ങ് ഒരിക്കൽ മാത്രം എന്റെ സ്വരൂപത്തെ ദർശിച്ചുള്ളൂ. ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്, അത് എനിക്ക് വേണ്ടിയുള്ള താങ്കളുടെ ആഗ്രഹം വർദ്ധിപ്പിക്കാൻ വേണ്ടിയാണ്. എത്രത്തോളം താങ്കൾ എനിക്ക് വേണ്ടി ആഗ്രഹിക്കുന്നുവോ അത്രത്തോളം ഭൗതിക ആഗ്രഹങ്ങളിൽ നിന്ന് സ്വതന്ത്രരാകും എന്ന് പറയുന്നത്. അപ്പൊ ഒരിക്കല് അദ്ദേഹത്തിന് എന്ത് സാധിച്ചു? എന്നെ കാണാനായിട്ട് നിനക്ക് സാധിച്ചു. അത് എന്തിനു വേണ്ടിയിട്ടാണ് സാധിക്കുന്നത്? അപ്പൊ നിനക്ക് എന്നോട് ഇനിയും ആഗ്രഹം വരും അല്ലെ. ആഗ്രഹം വരുമ്പോ നീ എത്രത്തോളം എന്നെ ആഗ്രഹിക്കുവോ അത്രത്തോളം നിനക്ക് എന്ത് സംഭവിക്കും?
ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളിൽ നിന്ന് നീ സ്വതന്ത്രം ആണ്ടിക്കൊണ്ടിരിക്കുക. അപ്പൊ എത്രത്തോളം നീ എന്നെ ആഗ്രഹിക്കുന്നത്, എത്രത്തോളം അങ്ങ് എന്നെ ആഗ്രഹിക്കുന്നു അത്രത്തോളം എന്താ സംഭവിക്കുന്നത്, ഭഗവാൻ ആഗ്രഹിക്കും. ഭഗവാനോടുള്ള ആസക്തി കൂടുന്നതിനനുസരിച്ച് ഭൗതികമായ കാര്യങ്ങളിലോട് നമുക്ക് എന്തുണ്ടായിക്കൊണ്ടിരിക്കും, വിരക്തി ഉണ്ടായിക്കൊണ്ടിരിക്കും. അപ്പൊ എന്താ നമുക്ക് അങ്ങനെ ഉണ്ടാവുന്നതിന്റെ ഗുണം എന്താണ്? അപ്പൊ നമ്മൾ വിചാരിക്കും ഭൗതികമായ കാര്യങ്ങളിൽ നിന്ന് വിരക്തി ഉണ്ടാവുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടല്ലേന്ന്. പക്ഷെ അതുകൊണ്ട് ഗുണം എന്താണ്? നമ്മൾ ഉത്കണ്ഠകൾ മാറിക്കിട്ടും, ദുഃഖങ്ങൾ കുറഞ്ഞു കിട്ടും അല്ലെ. ഭൗതികമായ കാര്യങ്ങളിൽ നമുക്ക് വിരക്തി ഉണ്ടാകുമ്പോ അതിൽ നമുക്ക് എന്താ കിട്ടുന്നത്? നമ്മളെ ദുഃഖങ്ങൾ കുറഞ്ഞു കിട്ടും, ഉത്കണ്ഠകൾ മാറിക്കിട്ടും, ഭൗതികമായിട്ടുള്ള കാര്യങ്ങളിൽ നിന്ന് വിരക്തി ഉണ്ട്. അപ്പൊ ഭഗവാനോട് എത്രത്തോളം ആസക്തി ഉണ്ടാകുന്നോ അത്രത്തോളം നമുക്ക് എന്തിൽ വിരക്തി വന്നുകൊണ്ടിരിക്കും, ഭൗതികമായ കാര്യങ്ങളിലോട് വിരക്തി ഉണ്ടായിരിക്കും. അപ്പൊ ഭഗവാൻ നാരദ മഹർഷിയോട് പറയുന്നത് ഇതാണ്, അത് നിനക്ക് ദർശനം തന്നത്, ഒരിക്കൽ മാത്രം ആ ദർശനം തന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? എന്നോട് കൂടുതൽ ആഗ്രഹം ഉണ്ടാവാൻ വേണ്ടിയിട്ട്. അതിനു വേണ്ടിയിട്ടാണ്. നിനക്ക് എത്രത്തോളം എന്നെ ആഗ്രഹിക്കുന്നതോ അത്രത്തോളം ഭൗതികമായ ആഗ്രഹങ്ങളിൽ നിന്ന് നീ മുക്തനായിക്കൊണ്ടിരിക്കും, സ്വതന്ത്രനായിക്കൊണ്ടിരിക്കുന്നതാണ് ഇവിടെ ആര് പറയുന്നത്? ഭഗവാൻ 22ാമത്തെ ശ്ലോകത്തില് പറയുന്നത്. ഇനി എന്താ 23ലും ഭഗവാൻ തന്നെ പറയുന്നത്. എന്താ പറയുന്നത് ഭഗവാൻ? ഏതാനും ദിവസമാണെങ്കിൽ പോലും പരമസത്യത്തെ സേവിക്കുന്നത് മൂലം ഒരു ഭക്തന് എന്നിൽ സ്ഥിരവും ഉറച്ചതുമായ ബുദ്ധി പ്രാപ്തമാകുന്നു. അതിന്റെ ഫലമായി ഇപ്പോഴത്തെ ദുഃഖം നിറഞ്ഞ ഭൗതിക ലോകം ഉപേക്ഷിച്ച ശേഷം അതീന്ദ്രിയ ലോകത്ത് എന്റെ സന്തത സഹചാരിയായി തീരാൻ സാധിക്കും. അപ്പൊ ഏതാനും ദിവസങ്ങള്, ഇപ്പൊ കുറച്ച് ദിവസങ്ങളായാൽ പോലും നമ്മൾക്കറിയാം, നമുക്ക് ചിലപ്പോ ഒരു 50 വയസ്സോ 60 വയസ്സോ 100 വയസ്സോ ഒക്കെ നമുക്ക് ആയുസ് ഉണ്ടാവും. പക്ഷെ ഈ ഇത്രയും വർഷങ്ങൾ ഉണ്ടെങ്കിലും ഏതാനും ദിവസങ്ങള് ഭഗവാന്റെ സേവനം ചെയ്തു കഴിഞ്ഞാല്, ഭഗവാനെ സേവിച്ചാൽ, പരമസത്യത്തെ ഭഗവാനെ സേവിച്ചു കഴിഞ്ഞാൽ ആ ഭക്തന് എന്തുണ്ടാവുന്ന പറഞ്ഞത്? സ്ഥിരമായിട്ടും ഉറച്ചതുമായിട്ടുള്ള ഒരു ബുദ്ധി പ്രാപ്തമാകുന്നു. അതിന്റെ ഫലമായിട്ട് എന്താണ്? ഇപ്പൊ നല്ല എന്താ പറയാ, ഈ ഭൗതിക ലോകം, ഈ ദുഃഖം നിറഞ്ഞ ഭൗതിക ലോകം ഉപേക്ഷിച്ച് ഭഗവാന്റെ സന്തത സഹചാരിയാകാനായിട്ട് സാധിക്കും. അതായത് അതീന്ദ്രിയമായ ലോകത്തിലേക്ക് പ്രവേശനം കിട്ടുന്ന പറയണം. അപ്പൊ ഏതാനും ദിവസങ്ങള് ഭഗവത് സേവനം ചെയ്താൽ പോലും ഭഗവാന്റെ കാരുണ്യം നമുക്കിവിടെ മനസ്സിലാക്കാൻ സാധിക്കുകയാണ്. നമുക്ക് ഈ ദുഃഖാലയത്തിൽ നിന്ന്, ഈ ഭൗതിക ലോകത്തിൽ നിന്ന് മോചനം കിട്ടുന്നു മാത്രമല്ല, അതീന്ദ്രിയമായ ലോകത്തിലേക്ക് പ്രവേശനം കിട്ടുന്നു കൂടി ഇതിൽ പറയാണ്. ഹരേ കൃഷ്ണ. ഇനി എടുക്കണോ? നമുക്ക് അടുത്ത 23 വരെ എത്ര ഉള്ളത്? 40 അല്ലെ? 40 ഉണ്ടോ? 38 വരെ എത്തുവോ? സമയം എന്തായി? 6:15 നിർത്തട്ടെ എന്നാ. എന്തായാലും മുഴുവനാവില്ലല്ലോ. മുഴുവനാവില്ല മാതാജി, മാതാജി. മുഴുവനാവില്ല. ബാക്കി നാളെ എടുക്കാം. 23 വരെ നിർത്താൻ പറയാൻ തോന്നുന്നില്ല. കഥ കേട്ടോണ്ടിരുന്നിട്ട് നിർത്താൻ പറയാൻ തോന്നണില്ല. പക്ഷെ എന്താ ചെയ്യാം, സമയം രാവിലെ ഒരു പ്രത്യേക വൈബാ കേൾക്കുമ്പോ. ഹരേ കൃഷ്ണ മാതാജി. അതാണ് പറയുന്നത് രാവിലത്തെ ആ ഒരു ഗുണം. അപ്പൊ നമ്മള് 23 വരെ അല്ലേ പറഞ്ഞത്? 23 വരെ പറഞ്ഞു. ഹരേ കൃഷ്ണ. അപ്പൊ 23 വരെ ഒന്ന് നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചോളൂ. നാളെ നമുക്ക്